ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മളൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു ബ്ലാക്ക് കളറിലെ ഷീറ്റിന്റെ സൈസിലുള്ള ഒരു ബ്ലാക്ക് ചാർട്ടാണ്. ബ്ലാക്ക് ചാർട്ട് എടുത്തിട്ടുണ്ട്. ഇനി വേറെ കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ രണ്ട് ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് നമുക്ക് ആവശ്യമില്ല. വൈറ്റ് ബ്രൗൺ ആണ്. 10 രൂപയാണ്. ഷേപ്പിൽ പല സൈസിലുള്ളതുണ്ട്. ഇനി നമുക്ക് അത് ആ മരത്തുമ്പോൾ ആദ്യം ഒന്ന് ചെയ്ത് വെച്ച് നോക്കാം. അതിനുശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. അത് നമ്മളെല്ലാം ലെവലാക്കി കറക്റ്റ് ആക്കിയിട്ട് എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.